രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ
ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ നമ്മുടെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവതാ ദേവാ ജയ ജയ ഭാഗവതാ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവതാ ദേവാ ജയ ജയ ഭാഗവതാ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ജഗദീശ ഹരേ. എന്റെ പുസ്തകം എനിക്ക് കിട്ടണം അപ്പൊ വായിച്ചു. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടയി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്ലോകം 20 നമ്മൾ പകുതി വരെ ഭാവാർത്ഥം പകുതി വരെ നോക്കി. അത് ജസ്റ്റ് ആ ശ്ലോകം ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢ കപടമാനുഷ കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷ. വിവർത്തനം നമ്മളിതൊക്കെ വായിച്ചതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണ ഭഗവാൻ ബലരാമനുമൊത്ത്, ജ്യേഷ്ഠനായ ബലരാമനുമൊത്ത് മനുഷ്യനെ പോലെ കളിയാടുകയും നിഗൂഢമായി പല അമാനുഷിക കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. മനുഷ്യരൂപത്തിൽ അവതരിച്ചു, പക്ഷെ അവതരിച്ചത് മനുഷ്യരൂപത്തിലല്ല, ചതുർഭുജ രൂപത്തിലാണ്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷെ പല അമാനുഷിക കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശിലപ്രഭുപാദയ്ക്ക് ജയ്. മാനവ രൂപാരോപണ തത്വവും, അതായത് ദൈവത്തിന് മനുഷ്യന്റെ രൂപവും വികാരങ്ങളുമാണെന്ന സങ്കല്പം. ജന്തുരൂപാരോപണ തത്വവും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണ ഭഗവാനെ ഒരിക്കലും ബാധകമല്ല. അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്. നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്താണ് അദ്ദേഹം. അതീന്ദ്രിയ ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലെ പരമാത്മരൂപത്തിൽ ഇരിക്കുന്നു. തപശ്ചര്യയിലൂടെയും കഠിന നിഷ്ഠകളിലൂടെയും മനുഷ്യർ ദൈവങ്ങളായിത്തീരുന്നുവെന്ന സിദ്ധാന്തം ഇന്ന് അനിയന്ത്രിതമായി വിശേഷിച്ചും ഇന്ത്യയിൽ പടർന്നു പിടിച്ചിരിക്കുന്നു. ശ്രീരാമ ഭഗവാനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും എല്ലാരും മ്യൂട്ട് ചെയ്തേക്കണേ പ്ലീസ്. ചൈതന്യ മഹാപ്രഭുവിനെയും വെളിപ്പെടുത്തപ്പെട്ട വേദശാസ്ത്രങ്ങളെ സൂചിപ്പിക്കുന്നതിനനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷനായി മഹർഷിമാരും പുണ്യാത്മാക്കളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചത്
ശുദ്ധാത്മാക്കൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ആർക്കൊക്കെ പറ്റി? മഹർഷിമാർക്കും പുണ്യാത്മാക്കൾക്കും തിരിച്ചറിയാൻ സാധിച്ചു. ഇദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് ഈ അവതരിച്ചതെന്നുള്ളത് അവർക്ക് മനസ്സിലായി. എന്നാൽ തത്വദീക്ഷയില്ലാത്ത പലരും അവരുടേതായ അവതാരങ്ങളെ സ്വയം സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്രകാരം ഈശ്വരാവതാരമായി കെട്ടുകഥകൾ ഉണ്ടാക്കി പ്രചാരണം നടത്തുന്നത് വിശേഷിച്ച് ബംഗാളിൽ സാധാരണ വൃത്തിയായി തീർന്നിരിക്കുന്നു. എന്തെങ്കിലും ചില സവിശേഷമായ യോഗശക്തിയുള്ള പ്രശസ്തനായ ഏതൊരു വ്യക്തിക്കും ജാലവിദ്യ പ്രദർശനങ്ങളിലൂടെ ഭൂരിപക്ഷത്തിന്റെ അംഗീകാരത്തോടെ അനായാസേന ഈശ്വരനായി തീരുവാൻ സാധിക്കുന്നു. കുറെ പേരെ ശിഷ്യന്മാരായി വെച്ച് അവർ കുറെ മാജിക് എല്ലാം സാധിച്ച് അങ്ങനെ പിന്നെ അഡ്വർടൈസ്മെന്റിലൂടെ ഇത് ഭഗവാനാണെന്ന് അങ്ങോട്ട് വരുത്തി തീർക്കുകയാണ് ചെയ്യണം. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവണ്ണമുള്ള അവതാരമല്ല. അവതരിച്ച നാൾ മുതൽ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ. ചതുർബാഹു വിഷ്ണുവായിട്ടായിരുന്നു ഭഗവാൻ മാതൃസമക്ഷം പ്രത്യക്ഷപ്പെട്ടത്. അനന്തരം മാതാവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഈ ദേവകി അമ്മ തന്നെ പറഞ്ഞു, ഭഗവാൻ സാധാരണ ശിശുവിനെ പോലെയായി എനിക്ക് ചതുർഭുജ രൂപം കാണണ്ട, എനിക്ക് എൻ്റെ ഉണ്ണിക്കണ്ണനായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സാധാരണ ശിശുവിനെ പോലെയാവുകയും ഗോകുലത്തിലെ മറ്റൊരു ഭക്തയ്ക്കായി, അവിടെ വരെയാണ് നമ്മൾ വായിച്ചു നിർത്തിയത്, മറ്റൊരു ഭക്തയ്ക്കായി തൽക്ഷണം മാതാവിനെ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് എവിടേക്ക് പോയി? ഗോകുലത്തിൽ നന്ദ മഹാരാജാവിൻ്റെയും യശോദ മാതാവിൻ്റെയും സുപുത്രനായി ഭഗവാൻ സ്വീകരിച്ച് അംഗീകരിക്കപ്പെട്ടു. യശോദാമ്മയ്ക്ക് അറിയില്ല, പക്ഷെ നന്ദഗോപര് അവിടെ കൊണ്ട് കിടത്തി. ഹരേ കൃഷ്ണ. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിരൂപമാണ് ബലദേവൻ. അതായത് ആദ്യത്തെ തന്നെ പ്രതിരൂപമാണ് ബലദേവൻ. ശ്രീ വസുദേവരുടെ മറ്റൊരു പത്നി ജന്മം നൽകിയ മർത്യ ശിശുവായി കരുതപ്പെട്ടു. ആ അമ്മയുടെ പേരെന്താണ്? ഇന്നലെ നമ്മൾ പറഞ്ഞതായിരുന്നു, മർത്യ ശിശുവായി കരുതപ്പെട്ടു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ ജന്മവും കർമ്മവും അതീന്ദ്രിയമാകുന്നു. എൻ്റെ ജന്മവും കർമ്മവും അതീന്ദ്രിയമാകുന്നു. എൻ്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഏതൊരാളും തൽക്ഷണം മുക്തനാകുന്നുവെന്ന് മാത്രമല്ല, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ യോഗ്യനായിത്തീരുകയും ചെയ്യുന്നു. ഏത് ശ്ലോകമാണെന്നത് ഓർമ്മയുണ്ട? എൻ്റെ ജന്മവും കർമ്മവും അതീന്ദ്രിയമാകുന്നു. എൻ്റെ ആ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഏതൊരാളും തൽക്ഷണം മുക്തനാകുന്നു എന്ന് മാത്രമല്ല, ഭഗവതിന്റെ ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ യോഗ്യനായിത്തീരുകയും ചെയ്യുന്നു. ഓർമ്മയുണ്ട വല്ലവർക്കും? ഭഗവത്ഗീതയിലെ 4-ാമത്തെ അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകം, ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യുക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. ഓർമ്മയുണ്ടപ്പ? ഹരേ കൃഷ്ണ. 4-ാമത്തെ അധ്യായത്തിലെ 3 ശ്ലോകങ്ങൾ 7, 8, 9 നമ്മൾക്ക് എപ്പോഴും അത്യാവശ്യമായിട്ടുള്ള ശ്ലോകങ്ങളാണ്. 7-ാമത്തെയാണ് ഇത്. ഇന്നലെ നമ്മ പറഞ്ഞു, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അങ്ങനെ 3 ശ്ലോകങ്ങൾ അടുപ്പിച്ച് വരുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. 4-ാമത്തതില് 7, 8, 9 അതിലുള്ള ഒരു ശ്ലോകത്തിന്റെ വിവർത്തനോട് ഇവിടെ പറഞ്ഞിങ്ങനെ, എൻ്റെ ജന്മവും കർമ്മവും അതീന്ദ്രിയമാകുന്നു. എന്താണ്? ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ. എൻ്റെ ജന്മവും കർമ്മവും അതീന്ദ്രിയമാകുന്നു. എൻ്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഏതൊരാളും തൽക്ഷണം മുക്തനാകുന്നു. ഭഗവാന്റെ ആ പരമ പുരുഷോത്തമത്വം മനസ്സിലാക്കിയ ആള് ഉടനെ എന്തായിത്തീരും? യോഗ്യനായിത്തീരും. എവിടെ ചെല്ലാൻ? ഭഗവാന്റെ ധാമത്തിൽ. പിന്നെ ജനന മരണ ചക്രത്തിൽ അയാൾക്കൊരു കറക്കില്ല.
എവിടേക്ക് പോകും? ഏതൊരാളും തൽക്ഷണമുക്തനാകും എന്ന് ഭഗവാന്റെ മാത്രമല്ല ഭഗവത് ധാമത്തിലേക്ക് എത്തും. ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാൻ യോഗ്യനായി തീരുകയും ചെയ്യുന്നു. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവജ്ഞാനം മുക്തിക്ക് പര്യാപ്തമാണ്. മുക്തി കിട്ടും, പക്ഷെ ഭക്തര് ഒരിക്കലും മുക്തി ആഗ്രഹിക്കുന്നില്ല. ശ്രീമദ് ഭാഗവതത്തെ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ 9 സ്കന്ധങ്ങളിലായി വിശദമാക്കിയിരിക്കുന്നു. ആകെ എത്ര സ്കന്ധമുണ്ട് ഭാഗവതത്തില്? 12. 12 സ്കന്ധം. അതില് 9 സ്കന്ധങ്ങളിലും ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ വിശദമാക്കിയിരിക്കുന്നു. കൂടാതെ ദശമ സ്കന്ധത്തിൽ എന്താണ്? ഭഗവാന്റെ സവിശേഷമായ ലീലകളെ വർണ്ണിച്ചിരിക്കുന്നു. ഈ ശ്രീമദ് ഭാഗവത മഹാഗ്രന്ഥ അഭ്യസനത്തിൽ ഏർപ്പെടുന്നവർക്ക് ക്രമേണ ഇക്കാര്യങ്ങളെ ഒക്കെ സുസ്പഷ്ടമായി മനസ്സിലാക്കുന്നു. ഭഗവാന്റെ ഈ മഹത് ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് ഈ വക കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ഓരോ സ്കന്ധത്തിലും എന്താണെന്ന് പ്രത്യേകം അതിന് മുന്ന് എഴുതി വച്ചിട്ടുണ്ട്. പിന്നെ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും കൈക്കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ തൻ്റെ ദിവ്യക്തം ഭഗവാൻ പ്രദർശിപ്പിച്ചിരിക്കുന്നുവെന്ന് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ പ്രധാനമാണ്. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഭഗവാൻ തൻ്റെ ദിവ്യ സ്വഭാവം, അമാനുഷിക സ്വഭാവം കാണിച്ചിരുന്നു. 7-ാം വയസ്സിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഗോവർദ്ധനഗിരി ഉയർത്തി. 7 വയസ്സായിട്ടുള്ള സമയത്ത്. മാത്രമല്ല ഈ കാര്യങ്ങളൊക്കെ അപ്പൊ പുതിയത് വരുന്ന ഭഗവാനാണെന്ന് പറയണവരോട് എന്ത് പറയാ? ഒരു കുന്ന് കാണിച്ചു കൊടുക്കുക, അതൊന്ന് ഉയർത്തി കാണിച്ചു തരാൻ പറയാം. പർവ്വതവും മലയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു കുന്ന് കാണിച്ചിട്ട് അതൊന്ന് ഉയർത്തിയാൽ ഞങ്ങൾ സമ്മതിക്കാന്ന് പറയാം. 7-ാം വയസ്സിൽ അദ്ദേഹം ഗോവർദ്ധനഗിരി ഉയർത്തി. മാത്രമല്ല ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് സുസ്പഷ്ടമായി തെളിയിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഭഗവാന്റെ മായാശക്തിയാൽ ആവരണം ചെയ്യപ്പെടുകയാൽ മാതാപിതാക്കളും മറ്റ് ബന്ധുജനങ്ങളും അദ്ദേഹത്തെ സദാ ഒരു സാധാരണ മനുഷ്യ ശിശുവായി കരുതിപ്പോന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അങ്ങനെ പറഞ്ഞ് അതീന്ദ്രിയ സ്വഭാവം കൊടുത്തിരുന്നില്ല. യശോദാമ്മ മണ്ണ് വാരത്തുന്നതിന് ശിക്ഷിക്കാൻ ചെന്നപ്പോളെ വായ തുറന്ന് കാണിച്ചു കൊടുത്തു, അല്ലെ? എന്താണ്? 14 ലോകവും ആ വായ്ക്കുള്ളില് കണ്ടു. യശോദാമ്മയെ കണ്ടു, കൃഷ്ണ ഭഗവാനെ കണ്ടു. ഇതൊക്കെ കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? മായ കൊണ്ട് മൂടിക്കളഞ്ഞു. പിന്നെ അത് ഓർക്കാനായിട്ട് യശോദാമ്മയ്ക്ക് സാധിക്കുന്നുമില്ല. യശോദാമ്മ അതൊട്ട് ആഗ്രഹിക്കുന്നുമില്ല. എനിക്ക് എൻ്റെ കുട്ടി മതി എന്നുള്ളൊരു മട്ടില്. അപ്പം മാതാപിതാക്കൾ വേറെ വിധത്തിൽ ചിന്തിച്ചു. കൂടാതെ മകനോടുള്ള അചഞ്ചലമായ പുത്രസ്നേഹത്താൽ അവർ സംതൃപ്തരായിരുന്നു. അവർക്ക് എന്തേ വേണ്ടു? ഭഗവാന്റെ ആ ലീലകളും കുട്ടിത്വവും ഒക്കെ മതി. നൈമിഷാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠന്മാർ ഭഗവാനെ പ്രത്യക്ഷത്തിൽ മാനുഷ സാദൃശ്യമുള്ളവനായി വർണ്ണിക്കുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നൈമിഷാരണത്തിൽ കൂടിയിരിക്കുന്ന ഋഷിശ്രേഷ്ഠന്മാരും ഭഗവാനെ പ്രത്യക്ഷത്തിൽ മാനുഷ സദൃശ്യമുള്ളവനായി വർണ്ണിക്കുന്നു. പക്ഷേ അദ്ദേഹം സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. അടുത്തത് ശ്ലോകം 21. ഓം നമോ ഭഗവതേ വാസുദേവായ. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീന ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേഹി. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീന ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. വായിച്ചു നോക്കാം നമുക്ക്. കലിമാഗതമാജ്ഞായ ക്ഷേത്രസ്മിൻ വൈഷ്ണവേ വയം വൈഷ്ണവേ വയം ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. ഒന്നുകൂടി നോക്കാം. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീന ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. ശീലമാതാജി ഒന്ന് വായിക്കേ.
കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേഹേ. ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കാം, ഒരാൾ കൂടി വായിച്ചു. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥയാം സപ്തനാ ഹരേഹി. ഹരേ കൃഷ്ണ. കലി എന്ന് വെച്ചാല് കലിയുഗം, കലഹം നിറഞ്ഞ അയ്യോ യുഗം, അതാണ് കലിയുഗം. ആഗതം എന്താണ്? ആഗതം ആകയാൽ. ആജ്ഞായ ആജ്ഞായ അതറിഞ്ഞ. ക്ഷേത്രേ ഈ സ്ഥലത്ത്. അസ്മിൻ ഈ. വൈഷ്ണവേ ഭഗവത് ഭക്തർക്കായി സവിശേഷമായി ഉദ്ദേശിച്ച. വയം നാം. ആസീന ഉപവിഷ്ടരായിരിക്കുന്നു. ദീർഘമായ. സത്രേണ യജ്ഞത്തിന് വേണ്ടി യജ്ഞം നിർവഹിക്കാനായി യജ്ഞ നിർവഹണാർത്ഥം. കഥായാം കഥാഖ്യാനങ്ങളാൽ. സക്ഷണ സമയം നമ്മുടെ അധീനതയിലുള്ളപ്പോൾ. ഹരേ ഹരേഹി പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച. നമ്മൾക്ക് വിവർത്തനം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീലപ്രഭുപാദിക്ക് ജയ്. കലിയുഗം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയ നാം ഈ പുണ്യസ്ഥലത്ത് സമ്മേളിച്ചിരിക്കുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ സന്ദേശം സവിസ്തരം ശ്രവിക്കുവാനും അപ്രകാരമുള്ള യജ്ഞ നിർവഹണത്തിനുമാകുന്നു. ഹരേ കൃഷ്ണ. ആ വിവർത്തനം ഒന്നും കൂടി ഓരോരാള് വായിക്കും. ഹരേ കൃഷ്ണ. കലിയുഗം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയ നാം ഇവിടെ ഈ പുണ്യസ്ഥലത്ത് സമ്മേളിച്ചിരിക്കുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ സന്ദേശം സവിസ്തരം ശ്രവിക്കുവാനും അപ്രകാരമുള്ള യജ്ഞ നിർവഹണത്തിനുമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തിനു വേണ്ടിയാണ് അവരവിടെ സമ്മേളിച്ചിരിക്കുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയ സന്ദേശം സവിസ്തരം ശ്രവിക്കുവാൻ. ശ്രവിക്കുവാൻ എന്ന് വെച്ചാല് കേട്ട് മനസ്സിലാക്കി യജ്ഞ നിർവഹണത്തിനുമാകുന്നു. ഭാവാർത്ഥം. സത്യയുഗം 4 യുഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗം എന്ന സുവർണയുഗം, അത് സുവർണ യുഗമാണ്. അതില് സത്വഗുണമാണ് മുന്നിട്ട് നിന്നിരുന്നത്. സത്യയുഗം എന്ന സുവർണയുഗത്തിലോ ത്രേതായുഗം എന്ന രജതയുഗത്തിലോ രാജസ സ്വഭാവം കൂടുതലുള്ളതായിരുന്നു ത്രേതായുഗത്തില്. ദ്വാപരയുഗത്തിലാണെങ്കിലോ താമ്രയുഗം, തമോ ഗുണികളായിരുന്നു കൂടുതല്. എന്ന പോലെ ആത്മ സാക്ഷാത്കാരത്തിന് ഉചിതമല്ലേ കലിയുഗം. കലിയുഗം എന്ന് പറയണ ആത്മസാക്ഷാത്കാരത്തിനൊട്ടും യോജിച്ചതല്ല. 100,000 വർഷം ആയുസ്സുള്ളവരായിരുന്നു സത്യയുഗത്തിലെ ജനങ്ങൾ. അതായത് 1,00,000 ആയിരുന്നു അന്നത്തെ ആയുസ്. നമുക്ക് അന്ന് മതിയായിരുന്നു അല്ലെ. 100,000 വർഷം ആയുസ്സുള്ളവരായ സത്യയുഗത്തിലെ ജനങ്ങൾ ആത്മസാക്ഷാത്കാരത്തിനായി സുദീർഘമായ ധ്യാനം അനുഷ്ഠിക്കാൻ തക്ക പ്രാപ്തിയുള്ളവരായിരുന്നു. അന്ന് തപസ്സായിരുന്നു അവർക്ക് അല്ലെ. ധ്യാനം അനുഷ്ഠിക്കാൻ തക്ക പ്രാപ്തിയുള്ളവരായിരുന്നു. ത്രേതായുഗത്തിലെ ആയുസ് 10,000 സംവത്സരങ്ങൾ. 10,000 വർഷമായിരുന്നു അന്നത്തെ ആയുസ്. അപ്പോ ധ്യാനം അനുഷ്ഠിക്കാൻ ആയുസ് 10,000 സംവത്സരങ്ങളാകിയാൽ മഹായജ്ഞങ്ങളാൽ ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കാൻ പറ്റും. പലതരത്തിലുള്ള യജ്ഞങ്ങളൊക്കെ ആചരിച്ചവര് ഭഗവാന്റെ സാന്നിധ്യം ഉറപ്പിച്ചു. ദ്വാപരയുഗത്തില് മനുഷ്യായുസ് എത്രയായിരുന്നു? 1000 വയസ്സ്. 1000 സംവത്സരങ്ങളാകിയാൽ ഭഗവത് ആരാധനയിലൂടെ, ഭഗവാന്റെ ആരാധനയിലൂടെ ആത്മസാക്ഷാത്കാര പ്രാപ്തി സാധ്യമായി. ധാരാളം അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കി ഭഗവാനെ ആരാധിച്ച് അതിൽ കൂടെ ആത്മസാക്ഷാത്കാരം ലഭിച്ചു. എന്നാൽ കലിയുഗത്തിൽ അധികപക്ഷം മാനവായുസ്, മനുഷ്യന്റെ ആയുസ് എത്രയാണ്? പലവിധ ദുരിതങ്ങൾ നിറഞ്ഞ നാമമാത്രമായ 100. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ
100, 101, 120 വരെ, മാക്സിമം 120 അല്ലേ, അത്രയൊന്നും ആരും പോവില്ല. 100ഉം വളരെ കഷ്ടപ്പെട്ടാണ്. ഇപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 50, 60, 70 വയസ്സാകുമ്പോഴത്തേനും എല്ലാവരും ആരോഗ്യമൊന്നും ഇല്ലാണ്ടായി തീരണം. 100 സംവത്സരങ്ങളാൽ ആത്മസാക്ഷാത്കാര പ്രാപ്തിക്ക് നിർദ്ദിഷ്ടമായ പ്രക്രിയ. അപ്പൊ എന്താണുള്ളത് അവർക്ക്? അവര് എങ്ങനെയുള്ളവരാണെന്നാണ് നമ്മൾ പഠിച്ചത്? കലിയുഗത്തിലെ ആളുകൾ എങ്ങനെയുള്ളതാണ്? മന്ദബുദ്ധികളും പായസുകളും അല്പായുസുകള്, അല്പായുസുകളും കലഹപ്രിയര്. കടകപ്രിയര്. പിന്നെ 10ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചാണ് അല്ലെ, കലഹവസ്മിൻ എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ശ്ലോകം. 100 സംവത്സരങ്ങളാകിയാൽ ആത്മസാക്ഷാത്കാര പ്രാപ്തിക്ക് നിർദ്ദിഷ്ടമായ പ്രക്രിയ ഏതാണ്? നമ്മുടെ കലിയുഗത്തിലെ എന്താണ്? നാമയജ്ഞം. ഭഗവത് നാമ യശ ലീല മാഹാത്മ്യങ്ങളുടെ ശ്രവണ കീർത്തനമാകുന്നു. ജപം, ശ്രവണം, കീർത്തനം. നൈമിഷാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠന്മാർ എവിടെയാണ് ഇവർ ഒത്തുകൂടിയിരിക്കുന്നത്? നൈമിഷാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠന്മാർ ഭഗവത് ഭക്തർക്കായി സവിശേഷമായി നിർദ്ദേശിക്കപ്പെട്ട ഒരു സ്ഥലത്ത് ഈ പ്രക്രിയ ആരംഭിച്ചു. അവരൊരു സ്ഥലം കണ്ടെത്തി അവിടെ ഈ പ്രക്രിയ ആരംഭിച്ചു. 1000 സംവത്സരം ഭഗവത് ലീല ശ്രവണത്തിനായി അവർ സ്വയം തയ്യാറായി. ഒരു 1000 സംവത്സരം, 1000 കൊല്ലം അവർ വിചാരിച്ചു ഇവിടെ നിന്ന് നമ്മൾക്ക് ഭഗവത്ഗീത ലീലകളുടെ ശ്രവണത്തിനായി അവർ സ്വയം തയ്യാറായി. ഈ ഋഷി ശ്രേഷ്ഠന്മാരെ ദൃഷ്ടാന്തമായി എടുത്ത് നിരന്തര ഭാഗവത ശ്രവണ പാരായണം മാത്രമാണ്. എന്താ പറഞ്ഞിരിക്കണം? നമ്മള് നിത്യം ഭാഗവത സേവ. ഒരു അരമണിക്കൂറാണെങ്കിലും നമ്മളും അത് ചെയ്യണുണ്ട്. നിത്യം ഭാഗവതം കേൾക്കുന്നുണ്ട് അല്ലെ. ഭാഗവത്ഗീത ഭഗവത് ലീലാ ശ്രവണത്തിനായി നിരന്തര ഭാഗവത ശ്രവണ പാരായണം മാത്രമാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏകമാർഗമെന്ന് ഒരുവൻ മനസ്സിലാക്കണം. നമ്മുടെ ഇന്ന് കുറവാണ് അറ്റൻഡൻസ്. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയിരുന്നു തോന്നുന്നു. 47 ആളുള്ളൂ, 70 ആളുള്ളതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏകമാർഗം എന്ന് ഒരുവൻ മനസ്സിലാക്കണം. അതൊക്കെ എടുത്തുകൊണ്ടിരണം കറങ്ങി നടക്കലൊന്നല്ല നമ്മുടെ ജോലി. വൈകുന്നേരം ആയിക്കഴിഞ്ഞാല് ഭാഗവതം ക്ലാസ്സിൽ കയറേണ്ടതാണ് പ്രത്യേക ജോലി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണി ചെയ്താൽ മതി. നിരന്തര ഭാഗവത ശ്രവണം അനുഭവവേദ്യമായ യാതൊരു ഫലവും സ്ഫുടമായി നൽകാത്തതിനാൽ മറ്റെല്ലാ പ്രയത്നങ്ങളും വെറും സമയം പാഴാക്കലാണ്. അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്യലൊക്കെ സൈഡായിട്ട് ചെയ്താൽ മതി. അതൊക്കെ വെറുതെ സമയം പാഴാക്കലാണ്. ഈ ഭാഗവത ധർമ്മ സമ്പ്രദായത്തെക്കുറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രചാരം ചെയ്തുവെന്ന് മാത്രമല്ല, ഭാരതത്തിൽ ജന്മമെടുത്തവരെല്ലാം ശ്രീകൃഷ്ണന്റെ സന്ദേശ പ്രചാരണം, പ്രത്യേകിച്ചും ഭഗവത്ഗീത സന്ദേശ പ്രചാരണം എന്ന ദൗത്യം ഏറ്റെടുക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഇത് നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, മറ്റുള്ളവരിലും എത്തിക്കാൻ ശ്രമിക്കണം. സന്ദേശ പ്രചാരണം എന്ന ദൗത്യം ഏറ്റെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീതയുടെ ശിക്ഷണങ്ങളിൽ അടിയുറച്ച ശേഷം എങ്ങനെയാണ് ഉന്നത ആത്മസാക്ഷാത്കാര ജ്ഞാനത്തിനായി ഭാഗവത അധ്യയനം ആരംഭിക്കാവുന്നതാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. ലെവൽ 1 കഴിഞ്ഞു, ലെവൽ 2 കഴിഞ്ഞു, ലെവൽ 3 കഴിഞ്ഞ് അതെല്ലാം ഭഗവത്ഗീത ഒരുവിധം എന്താ വെച്ചാൽ എല്ലാതും നമ്മള് ശാസ്ത്രങ്ങൾ അങ്ങനെയാണ്, എല്ലാതും നമ്മൾക്കറിയാം. പക്ഷെ ഭഗവത്ഗീതയില് നിസ്സാരം ചോദിച്ചാല് എത്ര അധ്യായം ഉണ്ടെന്നെങ്കിലും ചോദിച്ചാൽ നമുക്കറിയാനായി അല്ലെ. എത്ര അധ്യായം ഉണ്ട്? 18. ഇതൊക്കെയെങ്കിലും നമ്മൾക്കറിയാൻ പറ്റുമല്ലോ. ഭഗവത്ഗീത എന്താണെന്ന് ചോദിച്ചാലല്ലേ, കണ്ടാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാനുള്ളൊരു ബോധമെങ്കിലും വന്ന്. അപ്പൊ ഭഗവാൻ നമ്മളോട് കനിവ് കാട്ടി. ഇനി ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ന സന്ദർശിതോ ധാത്ര ദുസ്തരം നിസ്ഥിതിർഷതാം കലിം സത്വഹരം പുംസാം കർണധാര ഇവാർണവം. ത്വം ന സന്ദർശിതോ ധാത്ര ദുസ്തരം നിസ്ഥിതിർഷതാം കലിം സത്വഹരം പുംസാം കർണധാര ഇവാർണവം. അപ്പൊ നമുക്ക് ഈ ശ്ലോകങ്ങൾ ഇങ്ങനെയൊന്ന്
വായിക്കാനെങ്കിലും മനസ്സിലാക്കിയാല് അത് തന്നെ പുണ്യം. അപ്പൊ ഒന്ന് വായിച്ചു നോക്കുക. ത്വംന ദർശിതോ സന്ദർശിതോ ദാത്ര ദുഷ്കരം നിസ്തിദേശിതാം കലിം സത്വഹരം പുംസഃ കർണധാര ഇവാർണവം. ഹരേ കൃഷ്ണ. ഇനി ബിന്ദു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ത്വം ന സന്ദർശിതോ ധാത്ര ദുസ്തരം നിസ്തിതീർഷതാം കലിം സത്വഹരം പുംസാം കർണധാര ഇവാർണവം. ഹരേ താങ്ക് യു കൃഷ്ണ. മാതാജി, നന്നായിട്ട് ചൊല്ലി. ഹരേ കൃഷ്ണ. ഇനി ഗീത മാതാജി. ഹരേ കൃഷ്ണ. ത്വം ന സന്ദർശിതോ ധാത്ര ദുസ്തരം നിസ്തിതീർഷതാം കലിം സത്വഹരം പുംസാം കർണധാര ഇവർണവം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇനി മീനിങ് നോക്കാം നമുക്ക്. ത്വം അങ്ങ്, ന ഞങ്ങളിൽ, സന്ദർശിക്കുക, ധാത്ര ദൈവ കടാക്ഷത്താൽ, ദുസ്തരം എന്താണ് ദുസ്തരം? തരണം ചെയ്യാൻ സാധ്യമല്ലാത്ത, നിസ്തിതീർഷതാം തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്. തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന. ഒരു മിനിറ്റ് മാതാജി, ഒരു അത്യാവശ്യ ഫോൺ വന്നു. അന്ന് ആ മീനിങ് ഒന്ന് പറഞ്ഞോളൂ മാതാജി. കലിയുഗം, സത്വഹരം സദ്ഗുണങ്ങളെ അധപ്പതിപ്പിക്കുന്ന, പുംസാം മനുഷ്യന്റെ, കർണധാര കപ്പിത്താൻ, ഇവ പോലെ, അർണവം സാഗരം. ഹരേ കൃഷ്ണ. അങ്ങ് ഞങ്ങൾ സന്ദർശിക്കുക, ധാത്ര ദൈവകടാക്ഷത്താൽ, ഉത്തരം തരണം ചെയ്യാൻ സാധ്യമല്ലാത്ത, നിസ്തീർഷത തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, കലിയുഗം, സത്വഹരം സദ്ഗുണങ്ങളെ അധപ്പതിപ്പിക്കുന്ന, പുംസാം മനുഷ്യന്റെ, കർണധാര കപ്പിത്താൻ, ഇവ പോലെ, അർണവം സാഗരം. തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, കലിയുഗം, സത്വഹരം സദ്ഗുണങ്ങളെ അധപ്പതിപ്പിക്കുന്ന, പുംസാം മനുഷ്യന്റെ, കർണധാര കപ്പിത്താൻ. അർണവം എന്താണ്? അർണവം സാഗരം, കടൽ. സാഗരം. കർണധാര കപ്പിത്താൻ. ഇനി നമുക്ക് വിവർത്തനം നോക്കാം. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് ഹിതത്താൽ അങ്ങയുടെ സംഘം പ്രാപ്തമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇതിനാൽ മനുഷ്യന്റെ സർവ സദ്ഗുണങ്ങളെയും അധപ്പതിപ്പിക്കുന്ന ദുഷ്കരമായ കലിയുഗ സാഗരം തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള കപ്പലിന്റെ കപ്പിത്താനായി ഞങ്ങൾ അങ്ങയെ സ്വീകരിച്ചിരിക്കുന്നു. എന്താണ്? ഭഗവത് ഹിതത്താൽ, ഭഗവാന്റെ ഇഷ്ടത്താൽ, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അങ്ങയുടെ സംഘം എന്ന് വെച്ചാൽ സത്സംഗം പ്രാപ്തമായി ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതിനാൽ മനുഷ്യന്റെ സർവ സദ്ഗുണങ്ങളെയും അധപ്പതിപ്പിക്കുന്ന ദുഷ്കരമായ കലിയുഗ സാഗരം, ഇത് കലിയുഗത്തെ ഒരു സാഗരമായിട്ട്, സമുദ്രമായിട്ട് പറഞ്ഞിരിക്കുന്നു. ആ സമുദ്രം തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു കപ്പലിന്റെ കപ്പിത്താനായി ഞങ്ങൾ അങ്ങയെ സ്വീകരിച്ചിരിക്കുന്നു. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സാഗരവും തരണം ചെയ്യാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണേ. ഈ ദുഷ്കരമായ സംസാര സാഗരം തരണം ചെയ്യാൻ ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാവാർത്ഥം: കലിയുഗം മാനവരാശിക്ക് ആപത്കരമാണ്, വളരെ കഠിനപ്പെട്ടതാണ് അല്ലെ. ഒരു മിനിറ്റ് മതി വളരെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വീട്ടിലാണെങ്കിലും എന്താണ് അടുത്ത നിമിഷം സംഭവിക്കുകയെന്ന് നമ്മൾക്ക് ഒരു ഉറപ്പുമില്ല അല്ലെ. ഒരു വാക്ക് മതി അവിടെ ഒരു തീപ്പൊരി വീണ പോലെയാവും, കത്തിപ്പടരും.
അതുപോലെ ഏറ്റവും ആപത്കരമാണ് മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. നമ്മുടെ ജീവിതം എന്തിനുള്ളതാണ്? ആത്മാവിനെ കണ്ടറിയുക, ആത്മാവിനെ ഭഗവാനിൽ എത്തിച്ചേരുക, ആത്മസാക്ഷാത്കാരത്തെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ യുഗത്തിന്റെ ആപത്കരമായ പ്രഭാവത്താൽ, കലിയുടെ പ്രഭാവത്താല് മനുഷ്യര് ജീവിത ദൗത്യം, ആ ലക്ഷ്യത്തെ പരിപൂർണമായും വിസ്മരിച്ചിരിക്കുന്നു. നമ്മള് ഭൗതികതയില് നമ്മൾക്ക് പലതും ഉണ്ടാക്കണം, എല്ലാം വെട്ടിപ്പിടിക്കണം, വീട്ടിൽ ആവശ്യമുള്ളതും അനാവശ്യമായിട്ടും എല്ലാതും വേണം, അങ്ങനെ പല പല ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങൾ കൊണ്ട് നമ്മുടെ ദൗത്യത്തെ പരിപൂർണമായും വിസ്മരിച്ചിരിക്കുന്നു. ഈ യുഗത്തിൽ മനുഷ്യായുസ് കുറഞ്ഞു വരും. കലിയുഗത്തിന്റെ പ്രത്യേകതകളാണ് ഇതിൽ പറയണത്. ആയുസ് കുറഞ്ഞു വരും. ജനങ്ങൾക്ക് അവരുടെ ഓർമ്മ, മൃദുല വികാരം, ശക്തി, സദ്ഗുണങ്ങൾ എന്നിവ ക്രമേണ നഷ്ടപ്പെടും. ഇല്ലേ? നമ്മൾ ഇന്നൊരു ശ്ലോകം പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം ചോദിച്ചാൽ നമുക്ക് കിട്ടണില്ല, നമ്മള് പറഞ്ഞു. അപ്പൊ ഓർമ്മ നഷ്ടപ്പെടും, ശക്തി നഷ്ടപ്പെടും, മൃദുല വികാരം നഷ്ടപ്പെടും, സദ്ഗുണങ്ങൾ, നല്ല ഗുണങ്ങളൊക്കെ പോവും. ഈ ഗ്രന്ഥത്തിന്റെ 12 സ്കന്ധത്തിൽ 2ാമത്തെ സ്കന്ധത്തില് കലിയുഗത്തിലെ ക്രമക്കേടുകളുടെ ഒരു പട്ടിക നൽകിയിരിക്കുന്നു. 1, 2, 3 സ്കന്ധങ്ങള് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഭാഗവതത്തിന്റെ ഒരുവിധം എല്ലാതും അറിയാൻ പറ്റും. അങ്ങനെയാണ്. അപ്പൊ 2ാമത്തെ സ്കന്ധത്തിലെ കലിയുഗത്തിലെ ക്രമക്കേടുകളുടെ ഒരു പട്ടിക നൽകിയിരിക്കുന്നു. ആകയാൽ ആത്മസാക്ഷാത്കാര ലാഭത്തിന് ഈ ജീവിതം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ യുഗം അത്യധികം പ്രയാസകരമാണ്. നമ്മൾക്ക് വളരെ ബുദ്ധിമുട്ടിയാണ്. നമ്മളൊക്കെ എന്തോ, അല്ലെങ്കിൽ നമ്മുടെ കാരണന്മാരെന്തോ പുണ്യം ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ പുസ്തകത്തിലെ അക്ഷരങ്ങള് നമ്മൾക്കൊന്ന് പഠിക്കാൻ ഭാഗ്യം ലഭിച്ചത്. പിന്നെ ബുക്ക് മേടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ ഭാഗ്യം. പിന്നെന്ത് വേണം? ദിവസം ഒരു ശ്ലോകമെങ്കിലും ചൊല്ലാൻ പറ്റിയാല് ഭഗവാന്റെ കാരുണ്യം. അപ്പൊ ആത്മസാക്ഷാത്കാരത്തെ സമ്പൂർണമായി ജനങ്ങൾ വിസ്മരിച്ചിരിക്കുന്നു. ഉന്മാദത്താൽ ആത്മസാക്ഷാത്കാരത്തിന്റെ യാതൊരു ആവശ്യവുമില്ലെന്ന് അവർ തുറന്നടിക്കുന്നു. അവരെന്താ പറയണേ? ഒരു ജന്മം മാത്രമേ ഉള്ളൂ, അത് നമ്മൾക്ക് ആസ്വദിച്ച് ജീവിക്കാനുള്ളതാണ് എന്നാണ് അവർ പറയണത്. ഇന്ദ്രിയ പൂരണം എന്ന നിർദ്ദിഷ്ടോദ്ദേശത്തിന് മാത്രം ഉതകുന്നവയാണ്. ശിശുക്കളെ മനഃപൂർവ്വം വിദ്യാഭ്യാസം എന്ന പേരിലുള്ള കശാപ്പ് ശാലകളിൽ അയക്കുകയാണെന്ന് ഇക്കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി ചിന്തിക്കുന്ന വിവേകിയായ ഒരാൾക്ക് ദർശിക്കാനാവും. ശരിക്കും നമ്മള് നമ്മുടെ ധർമ്മം പഠിപ്പിക്കുക വേണം, അല്ലെ? അല്ലാതെ വെറുതെ കുട്ടികളെ കശാപ്പ് ശാലയിലേക്ക് അയക്കുന്ന ഒരു സംഗതിയാണ് ഇവിടെ നടക്കണേന്ന്. കലിയുഗ സാഗരം ആകയാൽ ബുദ്ധിമാന്മാരായ ജനങ്ങൾ ഈ യുഗത്തിൽ ജാഗ്രതയുള്ളവരായിരിക്കണം. ആപത്കരമായ കലിയുഗ സാഗരം തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പക്ഷം അവർ നിശ്ചയമായും നൈമിഷാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠരുടെ കാലടികളെ പിന്തുടരേണ്ടതും സൂത ഗോസ്വാമിയെയോ അഥവാ അദ്ദേഹത്തിന്റെ ആധികാരിക പ്രതിനിധിയെയോ കപ്പലിന്റെ കപ്പിത്താനായി സ്വീകരിച്ച് അംഗീകരിക്കേണ്ടതുമാണ്. ആ കപ്പൽ ഭഗവത്ഗീത അഥവാ ശ്രീമദ് ഭാഗവത രൂപേണയുള്ള ശ്രീകൃഷ്ണ സന്ദേശങ്ങളാകുന്നു. അപ്പൊ ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പഠിക്കാനായിട്ട് നമ്മള് കൊച്ചുമക്കളെയും കൂടി മനസ്സിലാക്കണം. അതിനുവേണ്ടി നമ്മൾ പഠിച്ചാൽ മാത്രമേ അതിൻ്റെ പ്രാധാന്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണ്, നമ്മുടെ സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള അറിവ് അടുത്ത തലമുറയിലേക്കും നമ്മൾ പകർന്നു കൊടുക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. അതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ പറയാനുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അടുത്ത നാളെ നമ്മൾക്ക് ശ്ലോകം 23 എടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി.